ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഗ്രേപ്പ് മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ മിൽക്ക് ഷേക്ക് ഞാൻ കറുത്ത മുന്തിരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. മുന്തിരി കൊണ്ട് നമ്മൾ അധികം ഷേക്കൊന്നും ഉണ്ടാക്കാറില്ല. ഞാനിവിടെ സീഡില്ലാത്ത മുന്തിരിയാണ് ഷേക്ക് ഉണ്ടാക്കാൻ എടുത്തത്. ഇത് നല്ല മധുരമുള്ള മുന്തിരിയാണ്. നമുക്ക് സീഡുള്ള മുന്തിരി വെച്ചു ഷേക്ക് ഉണ്ടാക്കാം. എൻ്റെ കയ്യിൽ സീഡില്ലാത്ത മുന്തിരിയാണുള്ളത്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. നമ്മൾ പുറത്തു നിന്ന് വാങ്ങുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും കുറേ പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ. കീടനാശിനിയൊക്കെ അടിച്ചിട്ടാണ് ഇത് നമുക്ക് കിട്ടുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളത്തിൽ അരമണിക്കൂർ ഇട്ട ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച മുന്തിരിയാണിത്. ഞാനിവിടെ 1 കപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്. ഈ മുന്തിരി വേവിച്ചിട്ടാണ് ഷേക്ക് ഉണ്ടാക്കുന്നത്. ഇത് വേവിക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5-6 മിനിറ്റ് വേവിച്ചെടുത്താലും മതി. ഇത് വെന്ത് മുന്തിരിയുടെ തോലൊക്കെ വിട്ട് വരും. മുന്തിരി ഒന്ന് സോഫ്റ്റ് ആകുകയും ചെയ്യും. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം. ഇത് തണുക്കാനായി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മുന്തിരി തണുത്തതിന് ശേഷം അരമണിക്കൂർ നമുക്കിത് ഫ്രീസറിൽ വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഷേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു റോബസ്റ്റ പഴവും 1 ലിറ്റർ പാല് കട്ടയാക്കി വെച്ചതും എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് വേവിച്ച് തണുപ്പിച്ച മുന്തിരിയും പഴവും കട്ടയാക്കി വെച്ച പാലും ചേർത്ത് ഒന്നടിച്ചെടുക്കാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗ്രേപ്പ് ബനാന മിൽക്ക് ഷേക്കാണിത്. ഒരുപാട് തിക്കായിട്ടുള്ള മിൽക്ക് ഷേക്ക് അല്ല ഇത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കുടിക്കാനാണ് ഈ മിൽക്ക് ഷേക്ക് കൂടുതൽ ടേസ്റ്റ്. സാധാരണ ഗ്രേപ്പ് ബനാന മിൽക്ക് ഷേക്കിനേക്കാളും ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ് ഈ മിൽക്ക് ഷേക്കിന്. ഇത് നല്ല തണുപ്പോടു കൂടി തന്നെ കുടിക്കണം. അതുപോലെ ഉണ്ടാക്കി കുറേ സമയം വെക്കാതെ വേഗം തന്നെ കുടിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രേപ്പ് ബനാന മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തു തന്നെ പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. താങ്ക് യു.